ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് സോളാർ വാട്ടർ ഹീറ്റർ എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാം, എന്താണ് അതിൻ്റെ പ്രത്യേകതകൾ, അതിൻ്റെ ഫീച്ചേഴ്സ് എന്താണ്, അതൊക്കെയാണ് നമ്മളെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് അതിൻ്റെ ബെനിഫിറ്റ്സ്, എന്നൊരു ടൈം കൊണ്ട് സാധനം സെറ്റാകും, അതുള്ള എല്ലാ ഡീറ്റെയിൽസും, അതിൻ്റെ ഇൻസ്റ്റാളേഷൻ, അതായത് എങ്ങനെയാണ് ഇത് സെറ്റ് ചെയ്യുന്നത്, അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ ഇന്ന് വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. സോ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മൾ ആദ്യം തന്നെ ചെയ്യുന്നത് അതിൻ്റെ സ്ട്രക്ചർ വർക്കുകളാണ്. സ്ട്രക്ചർ വർക്കുകളുടെ മാനുവൽ അതിൻ്റെ ബുക്കിൽ തന്നെ ഉണ്ടാവും. നമ്മളെന്താ ചെയ്യുക, അത് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് അതിൻ്റെ എല്ലാ നെറ്റ് ബോൾട്ടും സാധനങ്ങളൊക്കെ ഉറപ്പിക്കുക. പിന്നെ വരുന്നത് നമ്മളെ ട്യൂബാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ഫോം കോട്ടഡ് ആണ്, ഡബിൾ കോട്ടഡ് ആണ്. അപ്പം ഇതൊരു നമ്മൾ ഈ ഇവാക്യുലേറ്റഡ് ട്യൂബ്സാണ് ഇതിൽ നമ്മൾ ഫിറ്റ് ചെയ്യുക. അപ്പോൾ ഈ ട്യൂബ് ഫിറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഒന്നില്ലെങ്കിൽ വാസ്ലൈനോ അല്ലെങ്കിൽ വെളിച്ചെണ്ണ അതൊക്കെ ജസ്റ്റ് ഒന്ന് ഒരു സ്മൂത്ത്നെസ്സിന് വേണ്ടി വെച്ച് കൊടുക്കുക, ഇത് ചെയ്യുക. അപ്പോൾ അധികം ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് ജസ്റ്റ് ഒന്ന് ആ ട്യൂബ്സൊക്കെ ഇതിലോട്ട് കിടത്താൻ പറ്റും. അപ്പം ആദ്യം അതാണ് നമ്മൾ ടെക്നീഷ്യൻ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാ ഹോളുകളിലും നമ്മളിത് കറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാം. അതിന് ശേഷമാണ് നമ്മൾ ഈ ട്യൂബ്സ്, ഇവാക്യുവേറ്റഡ് ട്യൂബ്സ് ഇതിലോട്ട് അറ്റാച്ച് ചെയ്യാം. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഫ്യൂച്ചറിൽ ഒരു വെള്ളം അതിൻ്റെ ഒരു ലീക്കേജ് അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ്, ഇത് വളരെ സ്മൂത്തായിട്ട് കയറാനും വേണ്ടിയാണ് നമ്മൾ ഇത് ചെയ്യാം. എന്നിട്ട് ഇതിൽ നമ്മളിത് ചെയ്തതിന് ശേഷം, ഇതാണ് ട്യൂബ്, ഇവാക്യുലേറ്റഡ് ട്യൂബ് എന്ന് പറയുന്നത് ഇതാണ്. ശരിക്കും ഇതിൻ്റെ ഇതിലും അതേപോലെ തന്നെ ആദ്യം വാഷിട്ടതിന് ശേഷം ശരിക്കും ഇതേപോലെ വാസ്ലൈനോ അല്ലെങ്കിൽ ഓയിലോ വെളിച്ചെണ്ണ എന്തെങ്കിലും ഫിറ്റ് ചെയ്യുക. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക, അധികം ബലം വേണ്ട, വളരെ സ്മൂത്തായിട്ട് അതിൽ കയറിപ്പോയിക്കോളും. നമ്മൾ ഓൾറെഡി രണ്ടിടത്തും ഓയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഈ ശരിക്കും അപ്ലൈ ചെയ്യണം. ഓയിലൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് അങ്ങോട്ട് കയറിപ്പോയിക്കോളും, അധികം ബലം പിടിക്കേണ്ട കാര്യമില്ല. അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, അതായത് ട്യൂബ് പൊട്ടാൻ വളരെ ഈസിയാണ്. സോ നമ്മൾ അതൊന്ന് ശ്രദ്ധിക്കുക. അത് ശ്രദ്ധിച്ച് ഈ സാധനം അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ എല്ലാ വാഷേഴ്സും അതിൻ്റെ ഉള്ളിലോട്ട് ശരിക്കും അമർത്തി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞ്. ഇതെങ്ങനെ വർക്ക് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ശരിക്കും പറഞ്ഞാൽ ഇതിൽ വെള്ളം അതിൻ്റെ ഉള്ളിൽ ഈ ട്യൂബുകളിൽ വന്ന് കിടക്കും. അപ്പോൾ ഈ വെള്ളം ശരിക്കും ചൂടായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അതിൻ്റെ ഉള്ളിലുള്ള വെള്ളം ചൂടാവും. അതാണ് അതിൻ്റെ വർക്കിംഗ് ടെക്നോളജി. പിന്നെ ഒരു 5% ആണ് ഒരു ഡേ ഇതിൻ്റെ ഉള്ളിൽ ചൂടായ വെള്ളം, ആ ചൂട് പോകാനുള്ള ചാൻസ്. കാരണം വെച്ചാൽ കംപ്ലീറ്റ് കോട്ടഡാണ്. പിന്നെ എപ്പോഴും ഈ ഫോട്ടോയിൽ കാണുന്ന കൂട്ട് വേണം നമ്മൾ ഇതിൻ്റെ പൈപ്പ് കൊടുക്കാൻ വേണ്ടി. കാരണം വെച്ചാൽ നമ്മൾ ടാങ്കിനേക്കാളും ഹൈറ്റിൽ വേണം ഈ ഓവർഫ്ലോ കൊടുക്കാൻ വേണ്ടി. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. സോ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.